പൊറാട്ടൻ്റെ കൂടെ എല്ലാവരും കോമ്പിനേഷനായിട്ട് പറയുന്നതാണ് ബീഫ്. പക്ഷേ എനിക്ക് അതിനേക്കാളും രസം തോന്നിയിട്ടുള്ളത് ചിക്കൻ കൊണ്ടാട്ടം കൂട്ടി കഴിക്കുമ്പോഴാണ്. ഇന്ന് നമുക്ക് അതിൻ്റെ റെസിപ്പി തന്നെ നോക്കാം. ആദ്യം ചിക്കനക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് നാരങ്ങൻ്റെ നീര്, ഉപ്പ് ചേർത്തിട്ട് നല്ലോണം കുഴച്ച് 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. പിന്നെ ചിക്കൻ പൊരിക്കാൻ വേണ്ടി ഓയിൽ ചൂടാക്കിയിട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ചിക്കൻ്റെ പീസസ് ഒക്കെ ഇട്ടിട്ട് നല്ലോണം പൊരിച്ച് മാറ്റി വെക്കുക. ഇനി ഈ പാനിൽ നമുക്ക് മസാല ഉണ്ടാക്കാനുള്ള ഓയിൽ മാത്രം വെച്ചിട്ട് ബാക്കിയൊക്കെ ഒഴിവാക്കി കളയാം. എന്നിട്ട് ഈ ഓയിലേക്ക് ആദ്യം ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കണം. അതിൻ്റെ കളറൊന്ന് മാറി തുടങ്ങുമ്പം ചെറിയുള്ളി മുറിച്ചതും കൂടെ ഇട്ട് കൊടുത്ത് നല്ലോണം വഴറ്റുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലോണം ഇളക്കിയതിന് ശേഷം കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇട്ട് മിക്സ് ചെയ്താൽ ചിക്കൻ കൊണ്ടാട്ടം റെഡി. ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട്